നമസ്കാരം, ഞാൻ ഷാലു വിനു. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റെസിപ്പി നല്ല കിടുക്കാച്ചി ഒരു സമ്മർ ഡ്രിങ്ക് ആണ്, മാംഗോ ലെമണേഡ്. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പം നല്ല അടിപൊളി മാങ്ങയുടെ സീസൺ അല്ലേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പല വെറൈറ്റി മാങ്ങ നമുക്ക് കിട്ടും. അപ്പോൾ മാങ്ങ വെച്ചിട്ട് നമ്മൾ നോർമലി ചെയ്യുന്ന ജ്യൂസൊക്കെ വിട്ടിട്ട് ട്രൈ ചെയ്തിരിക്കേണ്ട കിടുക്കനൊരു റെസിപ്പിയാണിത്. ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഇവിടെ മാംഗോ പ്യൂരയാണ് എടുത്തിരിക്കുന്നത്. എനിക്കിവിടെ ക്യാനിൽ കിട്ടിയ പ്യൂരയാണിത്. നിങ്ങളുടെ കയ്യിൽ മാങ്ങ ഉണ്ടെങ്കിൽ ഒരു 3-4 മാങ്ങ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഈ പ്യൂരയിൽ നല്ലപോലെ ഷുഗർ ഉള്ളത് കൊണ്ട് ഞാനിവിടെ എക്സ്ട്രാ ആയിട്ട് 3 ടീസ്പൂൺ ഷുഗർ എടുത്തിട്ടുണ്ട്. മാങ്ങയാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്കൊരു 6 ടീസ്പൂൺ ഷുഗർ എടുക്കാം. 1/4 കപ്പ് വെള്ളം വേണം, സോഡ, ഐസ് ക്യൂബ്സ് വേണം, കുറച്ച് പുതിനയില വേണം, ഒരു നാരങ്ങയും വേണം. ഇത്രയും വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മാംഗോ ലെമണേഡ് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു സിറപ്പ് റെഡിയാക്കണം. അതിനായിട്ട് ഒരു സോസ് പാൻ ചൂടാക്കി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഷുഗർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഷുഗറൊക്കെ നല്ലതുപോലെ ഇതിലൊന്ന് അലിഞ്ഞു വരണം. ഈ വെള്ളത്തിൽ ഞാനിപ്പോൾ ഒരല്പം കൂടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഷുഗറൊക്കെ ഒന്ന് അലിഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ മാംഗോ പ്യൂരെ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1.5 കപ്പ് മാംഗോ പ്യൂരെ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ മാങ്ങ എടുക്കുന്നതെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം മാങ്ങയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കണേ. ഒരു സ്പൂൺ വെച്ചിട്ടോ തവി വെച്ചിട്ടോ ചെറുതായിട്ടൊന്ന് ആ മാങ്ങയൊന്ന് ഉടച്ച് നമ്മുടെ ഈ സിറപ്പിൻ്റെ കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് പ്യൂരെ ആയതുകൊണ്ട് എനിക്കൊരു 3-4 മിനിറ്റിൽ ഇതൊന്ന് തിളച്ച് കിട്ടും. സിറപ്പ് റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ മാങ്ങയാണ് എടുക്കുന്നതെങ്കിൽ ഒരു 7-8 മിനിറ്റ് ഇതേപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കേണ്ടി വരും. ഇനി ഒരു പിഞ്ച് ഉപ്പ് നമുക്കിതിലേക്ക് ചേർക്കാം. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഈ ടേസ്റ്റ് എല്ലാം നല്ല പോലെ ഒന്ന് ബാലൻസ് ആയിട്ട് ബ്ലെൻഡായിട്ട് വരും. ഇപ്പോൾ ഇതൊരു 4 മിനിറ്റ് കൊണ്ട് നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സിറപ്പ് റെഡി ആയി കഴിഞ്ഞു. ഇതൊന്ന് നല്ലതുപോലെ ഇളക്കിയിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ മാങ്ങയാണെങ്കിൽ ഒരു 8 മിനിറ്റ് കൊണ്ട് ഇതേപോലെ ആ ഉടച്ച മാങ്ങയൊക്കെ ഈ പഞ്ചസാരയും വെള്ളവും ഒക്കെ കൂടെ ചേർന്ന് നല്ല മിക്സായിട്ട് വരും. ഇനി ഇതൊരു കപ്പിലേക്ക് മാറ്റിയിട്ട് ഒരു 2 മണിക്കൂർ നമുക്ക് ഇതൊന്ന് തണുക്കാൻ വയ്ക്കണം. ഫ്രിഡ്ജിൽ വെക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇതിപ്പം നല്ലതുപോലെ ഒന്ന് തണുപ്പിച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ നാരങ്ങയുടെ നീര് നമുക്ക് ചേർത്ത് കൊടുക്കാമേ. അതിനുശേഷം ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്യാം. നമുക്ക് ചെറുതാണെങ്കിൽ 2 നാരങ്ങയുടെ നീര് വേണേ. ഇനി നമുക്ക് നമ്മുടെ മാംഗോ ലെമണേഡ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു സെർവിങ് ഗ്ലാസ് എടുത്ത് അതിൻ്റെ മേൽഭാഗത്ത് കുറച്ച് നാരങ്ങ നമുക്ക് ഒന്ന് തേച്ച് കൊടുക്കാം. ഇനി ഒരു പ്ലേറ്റിൽ കുറച്ച് പഞ്ചസാര എടുത്തിട്ട് അതിൽ നമുക്ക് ഈ ഗ്ലാസ് ഒന്ന് ഇതേപോലെ അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാം. ഈ രീതിയിൽ നമ്മളൊന്ന് സെർവ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഈ ലെമണേഡ് കാണാൻ നല്ല ഭംഗിയായിരിക്കും. അത് കുടിക്കാൻ തന്നെ ഒരു രസം ഉണ്ടാവും. ഇനി ഇതിൻ്റെ ഏറ്റവും അടിയിൽ നമുക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മളിതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പഞ്ചസാര ഒന്ന് കടിക്കാൻ കിട്ടുന്ന നല്ല ടേസ്റ്റാണ്. ഇനി ഇതിൻ്റെ പകുതി ഭാഗം നമുക്ക് ഐസ് ക്യൂബ്സ് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇതിന് മേലെ കുറച്ച് പുതിനയില ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ പുതിനയില ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മാംഗോ സിറപ്പ് ഇതിൻ്റെ ഒരു 1/4 ഭാഗം ചേർത്ത് കൊടുക്കാം. അതിന് മേലെയായി നമുക്ക് സോഡ ഒഴിച്ചു കൊടുക്കാമേ. ബാക്കി ഭാഗം നമ്മൾ സോഡ കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മാംഗോ ലെമണേഡ് റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്കിത് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്
ഇതിന് മേലെ ഒരു ചെറിയ നാരങ്ങയുടെ പീസ് വെച്ച് കൊടുക്കാം. ഇതിന് മേലെ ഇതേപോലെ ഒരു പുതിന ഇല കൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. വേണമെങ്കിൽ കുറച്ച് നമ്മുടെ ലെമൺ സ്ലൈസസ് കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ ലെമണേഡ് റെഡി ആയി കഴിഞ്ഞു. ഇപ്പം നിങ്ങൾ മാങ്ങയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ കുറച്ച് മാങ്ങയുടെ പീസസ് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിന് മേലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റിഫ്രഷിങ് ഡ്രിങ്കാണ്. സമ്മറിലൊക്കെ കുടിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഐറ്റമാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ ഏത് മാങ്ങയാണ് യൂസ് ചെയ്തതെന്നോടൊന്ന് പറയണേ. അതിനുശേഷം ഇതെങ്ങനെ ഉണ്ടായിരുന്നു എന്ന് എൻ്റെ കമൻറ്റ് ബോക്സിൽ നിന്ന് കമൻറ്റ് ചെയ്തിട്ട് ഇത് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കല്ലേ.